ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവനെ വളരെ സ്വതന്ത്ര ഇച്ഛയോടുകൂടിയാണ് ഫ്രീ വില്ലോടുകൂടിയാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് അതുകൊണ്ട് തന്നെ മനുഷ്യനെ സ്വന്തമായിരിക്കുന്ന തീരുമാനങ്ങൾ എടുക്കാൻ അവനെ അവന്റേതായിരിക്കുന്ന നിലപാടുകളും വഴികളും തിരഞ്ഞെടുക്കാൻ ദൈവം സമ്പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിരിക്കുന്ന ഒരു വസ്തുതയാണ് ദൈവം ഒരിക്കലും ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൻ കീഴിൽ അവനെ ഇരുത്തണമെന്നോ ദൈവത്തിൻ്റെ ഒരു പാവയായിട്ട് മനുഷ്യൻ ചലിക്കണമോ എന്നോ ദൈവം ഒരിക്കൽ പോലും ആഗ്രഹിക്കുന്നില്ല അവന് ഒരു ഫ്രീ വിൽ കൊടുത്തിട്ടുണ്ട് ഒരു സ്വതന്ത്ര ഇച്ഛ കൊടുത്തിട്ടുണ്ട് ആ സ്വതന്ത്ര ഇച്ഛയ്ക്കനുസരിച്ച് മനുഷ്യന് ചലിക്കാനും ചരിക്കുവാനും അവൻ്റെ സ്വാതന്ത്ര്യത്തെ വിനിയോഗിക്കുവാനും അവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെ നിറവേറ്റാനും അവന് അനുവാദം ദൈവം കൊടുത്തിരിക്കുന്നതായിട്ട് വേദപുസ്തകം നമ്മളെ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പരിസ്ഥിതി ശുശ്രൂഷകൾ ആരംഭിക്കുന്നതിന് മുമ്പ് കർത്താവ് യേശു ക്രിസ്തു 40 ദിവസം ഉപവസിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നു ഉപവാസാനന്തരം യേശു ഉപവാസ സ്ഥലത്ത് നിന്ന് താഴേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും അദ്ദേഹത്തിന് വിശന്നതായിട്ടും തിരുവെഴുത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നു മത്തായി സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ ആ വേദഭാഗം നമുക്ക് കാണാനായിട്ട് കഴിയും കർത്താവിന് നന്നേ വിശന്നിരിക്കുന്നു എന്ന് പിശാച് മനസ്സിലാക്കിയിട്ട് യേശുവിൻ്റെ അടുക്കൽ ഒരു കല്ലുമായിട്ട് വരികയാണ് എന്നിട്ട് ആ കർത്താവിനോട് പറയുകയാണ് നോക്കൂ നിനക്കിപ്പോൾ നല്ല വിശപ്പുണ്ട് നീ ആഹാരം കഴിക്കണം കാര്യം 40 ദിവസമായിട്ട് നീ ആഹാരം കഴിക്കാതെ പട്ടിണി ഇരിക്കുകയാണ് അതുകൊണ്ട് ആഹാരം കഴിക്കണമെന്ന് പിശാജ് യേശുവിനോട് നല്ല ഉപദേശം പറഞ്ഞു കൊടുക്കുകയാണ് വാസ്തവത്തിൽ പിശാജ് പറഞ്ഞതിനകത്ത് യാതൊരു വിധമായിരിക്കുന്ന തെറ്റുമില്ല 40 ദിവസം യേശു ഭക്ഷണം കഴിക്കാതിരിക്കുകയായിരുന്നു അപ്പോൾ തന്നെ അവിടെ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് അദ്ദേഹത്തിന് വിശന്നു എന്നും കൂടി അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട് പിശാജിന് യേശുവിൻ്റെ ആ എന്താ പറയുക അവസ്ഥയെ അറിഞ്ഞിട്ടാണ് പിശാജ് വന്ന് യേശുവിനോട് പറയുന്നത് നീ ദൈവപുത്രനാണ് ഈ കല്ലുകളെ അപ്പമാക്കി ഭക്ഷിക്കാനായിട്ട് നിനക്ക് കഴിയും കാര്യം നിനക്ക് നല്ല വിശപ്പുണ്ടല്ലോ നോക്കൂ ഇവിടെ പിശാജിനോട് യേശു പറയുന്ന വാക്ക് വളരെ വ്യത്യസ്തമായിരുന്നു മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത് പിശാജ് പറഞ്ഞതിനകത്ത് എന്താണ് തെറ്റിരിക്കുന്നത് വാസ്തവത്തിൽ യേശുവിനോട് പറഞ്ഞത് നല്ല കാര്യമല്ലേ കഴിക്കണം ഭക്ഷണം കഴിക്കണം ആരോഗ്യം വീണ്ടെടുക്കണം എന്ന് പറയുന്നതിനകത്ത് എന്താണ് തെറ്റിരിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല പക്ഷേ ഇവിടെ ഒരു വസ്തുതയുള്ളത് നാം ആരെ അനുസരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇവിടെ യേശു ക്രിസ്തുവിന് അത്ഭുതങ്ങൾ ചെയ്യാനുള്ള അവിടുത്തെ കഴിവ് അല്ലെങ്കിൽ അവിടുന്ന് ദൈവമായിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ആ കാര്യം വളരെ എന്താ പറയുന്നത് എത്ര പെട്ടെന്ന് വേണമെങ്കിലും ആരും ആവശ്യപ്പെടാതെയും ആവശ്യപ്പെട്ടും കർത്താവിന് അത്ഭുതങ്ങൾ ചെയ്യാനായിട്ട് കഴിയും ഇവിടെ പിശാചിൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അത്ഭുതം ചെയ്തു കൊടുക്കേണ്ട ആവശ്യമുണ്ട് എന്ന് യേശുവിന് തോന്നുന്നില്ല കർത്താവ് വേറൊരു അർത്ഥത്തിൽ അതിന് മറുപടി പറഞ്ഞ് പിശാചിനെ അവിടെ നിന്ന് ഒഴിവാക്കുകയാണ് വാസ്തവത്തിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കഴിവുകൾ വാസ്തവത്തിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ ഫ്രീ വിൽ അത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വസ്തുതാപരമായിരിക്കുന്ന വിഷയം കർത്താവ് യേശു ക്രിസ്തുവിനോട് ഒരു കല്ല് അപ്പമാക്കി ഭക്ഷിക്കാനാണ് യേശുവിനോട് പിശാജ് ആവശ്യപ്പെടുന്നതെങ്കിൽ ഇങ്ങോട്ട് പരസ്യ ശുശ്രൂഷ കുറച്ചധികം ഇങ്ങോട്ട് മുന്നോട്ട് വരുമ്പോഴത്തേക്കും യേശുവിൻ്റെ കയ്യിൽ കിട്ടിയ 5 അപ്പം അത് 5000 പുരുഷാരങ്ങളിലേക്ക് കടന്നു പോകുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ് യേശു ക്രിസ്തുവിനെയും ഫ്രീ വില്ലോടുകൂടെ തന്നെയാണ് പിതാവായിരിക്കുന്ന ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചത് പുത്രൻ്റെ ഇഷ്ടങ്ങൾക്കൊന്നിനും തന്നെ പിതാവ് എതിർത്ത് നിന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് തിരുവെഴുത്ത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട് ഇവിടെ യേശുവിൻ്റെ ആ സ്വതന്ത്ര ഇച്ഛയെ യേശു ഉപയോഗിക്കുന്നത് സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ടല്ല മറിച്ച് മനുഷ്യൻ്റെ അനുഗ്രഹത്തിന് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് മനുഷ്യൻ്റെ വിടുതലിന് വേണ്ടിയിട്ടാണ് യേശുവിൻ്റെ ആ സ്വതന്ത്ര ഇച്ഛയെ യേശു ഉപയോഗിക്കുന്നത് സഹോദരങ്ങളെ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത് പിശാജ് പലപ്പോഴും ഇങ്ങനെ നമ്മുടെ അടുക്കൽ അപ്പക്കഷ്ണങ്ങളുമായിട്ട് വരാനുള്ള സാധ്യതകളുണ്ട് നമ്മുടെ സ്വതന്ത്ര ഇച്ഛയെ ചോദ്യം ചെയ്തുകൊണ്ട് നീ ഇത് ചെയ്താൽ നിനക്ക് ഗുണമേ ഉണ്ടാകത്തുള്ളൂ നിനക്ക് ഒരു ദോഷം സംഭവിക്കാനായിട്ട് പോകുന്നില്ല എന്ന് നമ്മളോട് ചക്കര വർത്തമാനം പറഞ്ഞ് വന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ആ ആത്മീക മൂല്യങ്ങളെ എടുത്തു കളയാൻ പിശാജ് വളരെയധികം ശ്രമിക്കുന്ന ഒരു തലം നമ്മുടെ ജീവിതത്തിൽ വരാനുള്ള സാധ്യതകൾ വളരെയേറെയാണ് നോക്കൂ ഇവിടെ യേശു അദ്ദേഹത്തിൻ്റെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് ആ കല്ലുകളെ അപ്പമാക്കി ഭക്ഷിച്ചിരുന്നു എങ്കിൽ നാളെ തൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നവർക്ക് അപ്പം കൊടുക്കാനായിട്ട് ഒരുപക്ഷെങ്കിൽ ദൈവസന്നിധിയിൽ അദ്ദേഹത്തിന് പ്രാഗൽഭ്യം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിശാജ് കൊണ്ടുകൊടുത്ത അപ്പത്തെ അതുപോലെ കർത്താവ് വാങ്ങി ഭക്ഷിച്ചതുകൊണ്ട് നാളെ മറ്റുള്ളവർക്ക് അവിടുത്തെ ശുശ്രൂഷ എന്ത് ചെയ്യാനായിട്ട് പോകുന്നില്ല പ്രയോജനപ്പെടാനായിട്ട് പോകുന്നില്ല എൻ്റെ ഒരു ചിന്തയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നത് എന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ പിശാജ് കൊണ്ടുവരുന്ന ഈ അപ്പക്കഷ്ണങ്ങൾ എന്താണെന്ന് തിരിച്ചറിയണം നമുക്ക് നമ്മുടെ അന്നത്തെ കാര്യം നടക്കണമോ അതോ നാളെ നമ്മളെ കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്ന കാര്യം സാധ്യമാകണമോ എന്താണ് വേണ്ടതെന്ന് ചിന്തിക്കാനും അതിനു വേണ്ടിയിട്ട് കാൽച്ചുവടുകൾ വയ്ക്കുവാനും
ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഒന്ന് സഹായിക്കട്ടെ. പലപ്പോഴും നമ്മുടെ കണ്ണുകൾക്ക് ഇൻപം നൽകുന്ന, കൗതുകം നൽകുന്ന വസ്തുതകൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ കാര്യം അവിടെ നടക്കുന്നുണ്ട്, പക്ഷെ ദൈവം ഉദ്ദേശിക്കുന്ന കാര്യം അവിടെ നടക്കുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ആവർത്തന പുസ്തകം 30:15 വാക്യത്തിൽ ദൈവം ഇസ്രായേലിയരോട് പറയുന്ന ഒരു വാക്കുണ്ട്, ഇതാ ഞാൻ ഇന്ന് ജീവനും ഗുണവും മരണവും ദോഷവും നിന്റെ മുമ്പിൽ വച്ചിരിക്കുകയാണ്. യു ക്യാൻ ചൂസ് ഇറ്റ്, നിനക്കത് തിരഞ്ഞെടുക്കാം. എന്താ വേണ്ടുന്നത്? ജീവനാണോ നിനക്ക് വേണ്ടുന്നത്? നിനക്കത് തിരഞ്ഞെടുക്കാം. മരണമാണോ വേണ്ടത്? നിനക്കത് തിരഞ്ഞെടുക്കാം. ഗുണമാണോ നിനക്ക് വേണ്ടുന്നത്? നിനക്കത് തിരഞ്ഞെടുക്കാം. ദോഷമാണോ നിനക്ക് വേണ്ടുന്നത്? നിനക്കത് തിരഞ്ഞെടുക്കാം. ദൈവം നമ്മുടെ മുമ്പിൽ ഒരിക്കലും ഒറ്റ കാര്യവും നമ്മളെ അടിച്ചേൽപ്പിക്കുന്നില്ല, നമ്മളാണത് തീരുമാനിക്കേണ്ടുന്നത്. പിശാചിൻ്റെ അപ്പമാണോ നമുക്ക് വേണ്ടുന്നത്? ദൈവം നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന ആ വലിയ വാഗ്ദത്തങ്ങൾ, ആ വലിയ ദൈവിക നന്മകൾ, ആ വലിയ ദൈവിക പദ്ധതികൾ, അതിലേക്കുള്ള പ്രവേശനം, നാളെ ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട, മൂല്യവത്തായ, ഏറ്റവും ഗുണകരമായിരിക്കുന്ന, മറ്റുള്ളവർക്കും കൂടി അനുഗ്രഹമായി തീരുന്ന ആ വസ്തുതയാണോ വേണ്ടുന്നത്? ഇന്ന് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടണമോ? ഏതാണ് സഹോദരങ്ങളെ ആവശ്യമായിരിക്കുന്നത്? പലപ്പോഴും നമ്മുടെ തെരഞ്ഞെടുപ്പുകളാണ് നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നത്, നമ്മുടെ ജീവിതം നിർണ്ണയിക്കുന്നത്, നമ്മുടെ ശുശ്രൂഷ നിർണ്ണയിക്കുന്നത്, നമ്മുടെ കുടുംബം എന്തായിരിക്കണമെന്ന് നിർണ്ണയിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പുകളാണ്. എന്നെ കേൾക്കുന്നവരിൽ ആരെങ്കിലും ഇന്നും ഏതെങ്കിലും ഒരു വസ്തുതയിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ ഇന്നും ആശങ്കപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഇന്നും ഒരു ആശങ്കയിൽ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുകൊണ്ട് ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നിനക്ക് അതിനകത്തുള്ള ഗുണമാണോ, നാളെ അതിനകത്തുള്ള ദൈവിക പദ്ധതി എന്തെന്ന് തിരിച്ചറിയാനായിട്ട് ശ്രമിക്കണം സഹോദരങ്ങളെ. ഇന്ന് നീ ആ വസ്തുത തിരഞ്ഞെടുക്കുമ്പോൾ ഇന്ന് നിനക്ക് ഒരുപക്ഷെ എങ്കിൽ സന്തോഷമുണ്ടാകാൻ സാധ്യതയുണ്ട്, പക്ഷെ നാളെ അതിനേക്കാൾ അപ്പുറത്തൊരു ദൈവിക പദ്ധതി ദൈവം ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് നടന്നു പോകാനുള്ള സാധ്യത വളരെ കുറഞ്ഞു പോകാൻ ഇടയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറയുന്നു, പിശാചിൻ്റെ അപ്പകഷ്ണങ്ങൾ കണ്ട് കണ്ണുമഞ്ഞളിച്ച് പോകരുത്. കർത്താവ് നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന മറ്റൊരു നന്മയുണ്ട്, മറ്റൊരു ലക്ഷ്യമുണ്ട്, മറ്റൊരു ഉദ്ദേശമുണ്ട്, ഏറ്റവും ബൃഹത്തായ ഒരു പ്രോജക്റ്റ് കർത്താവ് ഫ്രണ്ടിൽ വച്ചിട്ടുണ്ട്. അതിലേക്ക് നടന്നു പോകാതിരിക്കാനാണ് ഇന്ന് ഈ റൊട്ടിക്കഷ്ണവുമായി പിശാചി നിൽക്കുന്നതെന്നുള്ള കാര്യം മറന്നു പോകരുത്. നാളെ 5000 പേരുടെ കൈകളിലേക്ക് എടുത്തു കൊടുക്കാനുള്ള അപ്പം നിൻ്റെ കയ്യിൽ വരാനിരിക്കുന്നു, അത് ഇന്നേ തടയുക എന്നുള്ളതാണ് ഈ റൊട്ടിക്കഷ്ണത്തിൻ്റെ പുറകിൽ പിശാചിൻ്റെ ഉദ്ദേശമെന്ന് മറന്നു പോകരുത്. ഇന്ന് നീ ആശങ്കപ്പെട്ടിരിക്കുന്ന ഈ വസ്തുത ഏത് വേണം, എങ്ങനെ തിരഞ്ഞെടുക്കണം, എന്ത് തിരഞ്ഞെടുക്കണം എന്ന് നീ ഇങ്ങനെ ആശങ്കപ്പെട്ടിരിക്കുന്ന ഈ വസ്തുതയുണ്ടല്ലോ, നാളെ എന്തോ ഒരു ബൃഹത്തായ ഒരു പ്രോജക്റ്റ് നിൻ്റെ കയ്യിൽ വരാനിരിക്കുന്നു, അത് തടയുക എന്നുള്ളതുമാണ് തടയുക എന്നതാണ് പിശാചിപ്പോൾ നിന്നെ ആശങ്കപ്പെടുത്തുന്ന ഈ വസ്തുതയെന്ന് ഞാൻ നിങ്ങളോട് വളരെ ഹൃദ്യമായിട്ട് പറയും. വേദപുസ്തകത്തിൽ പലയിടങ്ങളിലും പിശാചിൻ്റെ അപ്പക്കഷ്ണം കണ്ട് കണ്ണുമഞ്ഞളിച്ച് അതിൻ്റെ മുമ്പിൽ കവിണ്ണു വീണ ഒരുപാട് ആൾക്കാരെക്കുറിച്ച് വേദപുസ്തകം പരിചയപ്പെടുത്തുന്നു. നമുക്ക് ആ ഒരു ഗതി വരാതിരിക്കേണ്ടതിന് ഈ രാവിലെ നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഒരു വാക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. കർത്താവെ, പിശാചിൻ്റെ റൊട്ടിക്കഷ്ണം കണ്ട് പൊളിഞ്ഞു വീഴാതെ, തകർന്നു വീഴാതെ ദൈവിക പദ്ധതികളിലേക്ക് നടന്നു കയറാനുള്ള ആർജവം എനിക്ക് നൽകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.